ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ബസ് വോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിന്റെയൊക്കെ ഓൾമോസ്റ്റ് അടുത്തായിട്ട് തന്നെ വരും. ഓപ്പണായിട്ടുള്ള ഒരു റോഡ്, ഒരു സ്ട്രീറ്റ് ആണ്. പക്ഷെ അവിടെ എയർ കണ്ടീഷൻഡ് ആയിരിക്കും. താഴ്ന്നും സൈഡും നോക്കി എ സി വന്നിട്ട് നടക്കുമ്പോ നമ്മള് ഇത് കൂൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തോട് നടക്കുന്ന. എന്തായാലും നമ്മളിപ്പോ രണ്ട് ദിവസത്തില് നെക്സ്റ്റ് വ്ളോഗ് ഇടുകയാണ്. നമ്മളിവിടെ തന്നെ, നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്. ആക്ച്വലി നമ്മൾ അവിടെ വന്നപ്പോഴത്തേക്ക് പാർക്കിംഗ് ഫുൾ സ്പോർട്സ് കൗണ്ടർ ഉണ്ട്, എന്റെ തൊട്ടടുത്ത് തന്നെ. അവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ട്. ഇതുവഴി നമുക്ക് നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റും. വെസ്റ്റ് ബോളിവാർഡ് എന്നാണ് ഈ സ്ഥലത്തിന്റെ ഒരു ടെക്നോളജിണ്ട്. ഇത് ജെറ്റോർന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ഭയങ്കര ഹിറ്റായിട്ട് ഇരിക്കുന്ന ഒരു കാറാ കേട്ടോ. ഇവിടെ ഇതൊക്കെ ഇറങ്ങി ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കുന്നുണ്ട്. ആക്ച്വലി എനിക്ക് പേടിയായിരുന്നു വേദക്കുട്ടി ഇതിൽ ഇരിക്കോ ഇല്ലെന്നേ. കൊറേ ദിവസമായി, കൊറച്ചധികം ദിവസമായി ഇതില് വെച്ചിട്ട്. അവളെ ഇരിക്കുന്നത് എന്താണെന്നോ, അവൾ എന്നെ കൊണ്ടുപോവാ. ഓരോ പ്രാവശ്യം ഓരോ മാസം കഴിയുമ്പോഴും വ്യത്യാസം. പിന്നെയും കാണുമ്പോ ആദ്യമായിട്ട് കാണുന്നു സ്ഥലം നോക്കി. ഓ, ആ ജെറ്റോന്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വേദ എന്താ വീട്ട് നോക്കിക്കൊണ്ടിരിക്കുക. വേദ കിളിയായിട്ടിരിക്കുക. അതാരാ? ഒരു അപ്പമ്മ. അതാരാ? നല്ല ഫീൽ ഉണ്ട്. വേദ ഫുള്ള് അന്തം വിട്ട് എന്നെ എവിടെ കൊണ്ടുവന്നെന്നുള്ള രീതിയിലൊക്കെ എന്നെ നോക്കുന്നു. കാണുന്നുണ്ടോ? ഫുള്ള് സ്ക്രീൻ പോകുന്ന ആളുകളെ നോക്കുവാണോ, സ്ക്രീനില് നോക്കുവാണോ? അതെന്തുവാ നോക്കുന്നേ? എന്തുവാ ഉറങ്ങി? ഇതൊക്കെ കാണാൻ സൈഡിലും റൈറ്റ് സൈഡിലും കാണുന്ന ഈ ബിൽഡിംഗിന് അകത്തുള്ള ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഒരു മോണോപ്ലെക്സ് ഒക്കെ ഉള്ള ഒരു ഷോപ്പിംഗ് മാളാണ്. അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, നമുക്ക് ലൈവ് ആയിട്ട് പടം വരച്ചു തരും. ലാസ്റ്റ് ടൈം വന്നപ്പോ ഞാൻ ചോദിച്ചായിരുന്നു, ഈ കാർട്ടൂൺ പിക്ചർ ആണെങ്കിൽ 50 റിയാല്, കറക്റ്റ് ഒറിജിനൽ പിക്ചർ ആണെങ്കിൽ 100 റിയാല്. പടങ്ങളൊക്കെ ഉണ്ട്. മെസ്സി 150 കത്തറിയാൽ. അത് ബേബിയുടെ എത്ര രൂപ എന്ന് ചോദിക്കട്ടെ. Hi. Cartoon vision. Hi. How much for the caricature? 100. Just one. Only one. Yeah. 80. 80. Okay. Let's decide. Yeah. അടുത്ത സ്ഥലം നോക്കുക. രണ്ട് സൈഡിലും എന്തോ ഒരു ഫ്യൂച്ചർ ബോക്സ് വെച്ചേക്കുന്നു.
ഭയങ്കര രസമായിട്ടുണ്ട്. ഇതൊക്കെ പിടിക്കാൻ നോക്കുക, കൊള്ളാല്ലേ. ഇവിടെ അന്ന് വന്നെങ്കിലും ഒരുപാട് ചേഞ്ച് അല്ലേ, ഒരുപാട് വ്യത്യാസം. അന്ന് ലാസ്റ്റ് ടൈം വന്നതിനായിട്ട് ഒരുപാട് വ്യത്യാസം. ഈ നടുക്ക് കൊറേ സംഭവങ്ങൾ ഇരിപ്പോ മാറ്റി മുകളിൽ നോക്കടാ. ഞങ്ങളിടയ്ക്ക് ആ പയ്യന്റെ ബലൂണിന്റെ കൂടെ ഒന്ന് പോയായിരുന്നു. എന്താണ് ഏതാ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കടാ. ഇത് നമ്മള് തന്നെ നോക്കിക്കൊണ്ടിരിക്കും, പിന്നെ കുട്ടികള് നോക്കാതിരിക്കും. സിനിമയിലൊക്കെ ഉള്ള പിക്ചർ ഫ്രെയിമുകളൊക്കെ ഉണ്ടല്ലേ. ഇതാണ് ഞങ്ങൾ ഷോപ്പിംഗ് മാളിലേക്കുള്ള എൻട്രൻസ്. ഇപ്പോഴത്തെ എൻട്രൻസ് എത്തി, രണ്ട് സൈഡിലും എൻട്രൻസ് ആണ്. രണ്ട് സൈഡിലും ഏതാ ഫ്രണ്ട് ഒന്നും കറക്റ്റ് ഇല്ല, അതുകൊണ്ട് രണ്ട് സൈഡും ഫ്രണ്ട് ആണ്. എല്ലാരും ഇങ്ങനെ നിൽക്കുന്നവരൊക്കെ ഭയങ്കര വെൽക്കമിങ് ആയിട്ട് നല്ലൊരു സ്മൈലൊക്കെ തന്ന ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. റേഞ്ച് റോവറിന്റെ വണ്ടിയാണോ, ബി എമ്മിന്റെ 7 സീരീസ്. ഈ കഫെ ഉണ്ടോ ഇവിടെ? എസ് ഇല്ല. ഇവിടെ ഉണ്ടോ? അതിന്റെ വെളിയിറങ്ങിയപ്പോ ചൂടായത് കണ്ടോ? എങ്ങനെയാ മെയിലിൽ കണ്ടോ, ഒരു ഷീറ്റ് കണക്കി ഒരു സാധനമൊക്കെ വെച്ച് വെളിയിറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ചൂടായി. ഓൾമോസ്റ്റ് 46 ഡിഗ്രീസ് ഉണ്ട് വെളിയിൽ. പക്ഷെ നമ്മൾ അറിയുന്ന പോലും ഇല്ല ഇതിനകത്ത്. ഈ മോണോപ്രിക്സ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻസ് ഒക്കെ കൂടുതൽ ഷോപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മള് ലുലു സഫാരി ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞു, അതേ കണക്ക് തന്നെയാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. ഇവിടെ കുറച്ചും കൂടെ കളർഫുൾ ആയിട്ട് ഫുഡെല്ലാം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഈ മോണോപ്രിക്സ് എന്ന് പറയുന്നത് യൂറോപ്പിലൊക്കെ കൂടുതലായിട്ടുള്ളതാണ്. കോളിഫ്ലവറിന്റെ സൈസ് തന്നെ മെമ്പർഷിപ്പ് ആവശ്യമുള്ള ജിമ്മാണ്. ഹലോ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതിനകത്ത് കേറാം. കാലാട്ടുന്നു തീരെ ചെറിയ കുട്ടികളൊക്കെ. ഇത് നോക്ക് ഇവക്ക് ഇറങ്ങാനുള്ളതായിട്ട് ഇതില് കുറച്ചും കൂടെ കഴിഞ്ഞാൽ കൊണ്ടുവരാ. ഒരു വയസ്സ് രണ്ടു വയസ്സാവണോ? നോക്കിട്ട് വേദന നോക്കുന്നുണ്ടോ? എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങി. ഹായ് പറഞ്ഞ ഫ്രീ ആയിട്ട് കേറ്റം ചോദിക്കാനാണ് ഹായ് പറഞ്ഞത്. 60 റിയൽ ഇപ്പൊ ഇവക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ബിക്കോസ് അവള് തീരെ ചെറുതാ അല്ലേ. വെൽക്കം വൺ ഷീ ഈസ് 1 ഇയർ ഓൾഡ്. നോ പ്രോബ്ലം. നമുക്ക് ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാൻ പറഞ്ഞു. നമ്മൾക്ക് കൊച്ചു വേണ്ട. അരെ ഒരുപാട് പിള്ളേരുണ്ട്. അത് മാത്രല്ല, എനിക്ക് അത് മാത്രമല്ല തീരെ ചെറുതല്ലേ. നമ്മൾ അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാലേ ചിലപ്പോ അതെ ബോഹിന് ബോളാണെങ്കിൽ ഇത്ര ഹൈറ്റിലുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് വീണാൽ പിന്നെ തപ്പി എടുക്കേണ്ടി വരും അല്ലേ. വേദാ ഇവിടെ 3rd ഫ്ലോറിലാണ് ഇവര് ഇത് സെറ്റപ്പ് ചെയ്തത്. 3rd ഫ്ലോറിൽ ഷട്ടിൽ കോർട്ട് തിരികൊടുക്കുകയാണ് കേട്ടോ. വേണ്ടവർക്ക് നോക്കാം. തീരെ ചെറിയ കുട്ടികൾക്ക് വേദക്കാട്ടിൽ തീരെ ചെറുതിൽ പോലും വേദ ഇല്ല. കൊള്ളാം. ഇനി കുറച്ചുകൂടെ വലുതായിട്ടുള്ള ഫ്രീ സ്റ്റൈൽ ആയിട്ടുള്ളവർക്ക് ഇതിനകത്തുണ്ട്. സയൻസ് എക്സിബിഷൻ കണക്കോ കെമിസ്ട്രി ലാബിൽ കയറി കണക്കുണ്ട്. എന്ത് ചെയ്യാ ഫുള്ള് കത്തിക്കോ? 10ാം ക്ലാസ്സിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കെമിസ്ട്രി ലാബ് കാണുന്നു. അറിയില്ല കുട്ടികളെ ഓരോന്ന് പഠിപ്പിക്കുന്നതാണ്. ചുമ്മാ
അങ്ങോട്ട് പോയപ്പോ അവിടെ ഒരു ബ്ലൂ കളർ റോൾസ് റോയ്സ് ആയിരുന്നു. ഇപ്പൊ അതാ കളർ മാറി ഓറഞ്ച് ഒക്കെ ആയി. ഒരു ഓറഞ്ച് അല്ല, വേറൊരു ഡിഫറെന്റ് ഷെയ്ഡാ. നല്ലൊരു ചിരി ഇരിച്ചോടെ, കൈ മാറ്റിക്കാ. നല്ലൊരു ചിരി ഇരിച്ച, നല്ലൊരു ചിരി ഇരിച്ചോടുക്ക. ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ചെറിയ വ്ലോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. അതെ, ഓക്കെ. അപ്പൊ നീ എന്തെങ്കിലും അന്ന് കണ്ടിട്ടില്ലേ? ഞാൻ അപ്പുറമല്ല, അല്ലെങ്കിൽ അവിടെ ആരെ നോക്കുന്നേ? വേദന ഒരു അമ്മ അതുപോയി പോയത്. ചെറിയൊരു